നമസ്കാരം. ഞാൻ പാണക്കാട് MEOP സ്കൂളിലെ ഗഫൂർ മാഷ്. 1991 മുതൽ നാസയുടെ അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ മീഡിയ റിസർച്ച് സെൻ്ററിലെ മെമ്പർ കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് ചന്ദ്രനിലേക്കൊരു യാത്ര എന്നുള്ള ക്ലാസ്സുകൾ ഒരുപാട് എടുത്തു കഴിഞ്ഞു. ഏകദേശം 6000-ഓളം വേദികൾ എൻ്റെ ക്ലാസ്സുകൾ പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് വളരെ സന്തോഷം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപക സുഹൃത്തുക്കളെ, രക്ഷിതാക്കൾ, പാഠ്യേതര മേഖലയിൽ വളരെ മികച്ച നിലവാരം പുലർത്തുന്ന തളിപ്പാടം PMM UP സ്കൂളിൽ ചാന്ദ്രദിനം വളരെ ഗംഭീരമായി ആചരിക്കുന്നതിന് വളരെ സന്തോഷം. അപ്പോൾ സയൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചാന്ദ്രദിനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഇനിയും വിദ്യാലയത്തിന് നേടാൻ കഴിയട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു. സയൻസ് ഓൺ വീൽസ് എന്ന പ്രോഗ്രാം സംസ്ഥാനത്തിൽ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. അവിടെ തളിപ്പാടം PMM UP സ്കൂളിലെ ശാസ്ത്ര ക്ലബിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനിയും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു. അപ്പോൾ ചാന്ദ്രദിനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളും. ജൂലൈ 21 ചാന്ദ്രദിനം. നമുക്കൊക്കെ അറിയാം, 20-ാം നൂറ്റാണ്ടിൻ്റെ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും മഹത്തായ ഒരു സംഭാവനയായിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് അവൻ്റെ അയൽഗോളമായ ചന്ദ്രൻ പോയി പരീക്ഷണ നിരീക്ഷണം നടത്തി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ പറ്റി എന്നുള്ളത്. 1969 ജൂലൈ 21-ാം തീയതി അപ്പോളോ 11 യാത്രികരായ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൾഡ്രിൻ എന്നിവർ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തി. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ചുവടുവെപ്പ്, മാനവരാശിക്ക് മഹത്തായൊരു കുതിച്ചുചാട്ടം. ചന്ദ്രനിറങ്ങുന്ന സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ പ്രസിദ്ധമായ 2 വരികളാണ്. ഏകദേശം 2.5 മണിക്കൂർ സമയം മാത്രമാണ് അപ്പോളോ 11 യാത്രികർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി നടന്നത്. ഏകദേശം 52 വർഷം പിന്നീടെയാണ് ഈ മഹത്തായ സംഭവം നടന്നത്. അപ്പോൾ 1969 ജൂലൈ 21 മനുഷ്യൻ ചന്ദ്രനിറങ്ങിയ പത്രത്തിൽ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കാണിക്കാം. ചന്ദ്രനിറങ്ങിയ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ചെന്നിറങ്ങി നടന്നു. ആംസ്ട്രോങ്ങും ആൾഡ്രിനും മാതൃവാഹനത്തിലേക്ക് മടങ്ങുന്നു. അമേരിക്കൻ ബാഹ്യാകാശചാരികളുടെ മഹത്തായ വിജയം. ലോകോൽപ്പത്തിക്ക് ശേഷം മനുഷ്യനെ ആദ്യമായി ഇന്നു രാവിലെ ചന്ദ്രനിൽ തന്റെ പാദമുദ്ര പതിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത. അങ്ങനെ 4 ദിവസങ്ങൾക്ക് ശേഷം ഇവർ തിരിച്ച് ഭൂമിയിലെത്തി. ഇവർ ഭൂമിയിലെത്തിൻ്റെ തൊട്ടടുത്ത ദിവസത്തെ പത്രം. ചന്ദ്രനിറങ്ങിയ അമേരിക്കൻ ബഹിരാകാശ യാത്രികർ തിരിച്ചെത്തി. ആംസ്ട്രോങ്ങും ആൾഡ്രിനും കോളിൻസും ഭദ്രമായി ശാന്തസമുദ്രത്തിലിറങ്ങി. ഈ യുഗത്തിലെ ഏറ്റവും പ്രസിദ്ധരായ വീരസാഹസികർക്ക് അത്യുജ്വല സ്വീകരണം. ഈ പത്രം എനിക്ക് കിട്ടിയത് എൻ്റെ ഉപ്പ എന്നെ പോലെ സ്കൂളിൽ അധ്യാപകനായിരുന്നു. അദ്ദേഹം സൂക്ഷിച്ചു വെച്ച ഈ പത്രങ്ങൾ വായിച്ച് അന്നുതൊട്ടാണ് ഈ വിഷയത്തെപ്പറ്റി പഠിക്കാൻ വേണ്ടി എനിക്ക് ചെറിയ താല്പര്യം തോന്നിയത്. അങ്ങനെ 1991 അമേരിക്കയുടെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രമായ നാസയുടെ മീഡിയ റിസർച്ച് സെൻ്റർ ഒരു മെമ്പർഷിപ്പ് എടുത്തു. അതിന് നാസയുമായുള്ള ബന്ധം 1991 മുതൽ തുടങ്ങിയതാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ചാന്ദ്രപര്യവേഷണമാണ്. ഇപ്പം നാസയിൽ നിന്ന് ഏകദേശം 362 മണിക്കൂർ നേരെ ഇരുന്ന് കാണാനുള്ള ചാന്ദ്രപര്യവേഷണ വീഡിയോകൾ, 12,813 ഫോട്ടോകൾ, നീൽ ആംസ്ട്രോങ് ഉൾപ്പെടെ സുനിത വില്യംസ് വരെയുള്ള 128 ബഹിരാകാശ യാത്രയുടെ കയ്യൊപ്പുകൾ, ഇവരവിടെ എഴുതാൻ വേണ്ടി ഉപയോഗിച്ച പേന, അങ്ങനെ ഒരുപാട് വീട്ടിലൊരു നല്ലൊരു കളക്ഷൻ തന്നെ ഇത്രയും കാലമായിട്ട് നാസയിൽ നിന്ന് ശേഖരിക്കാൻ പറ്റി. അപ്പോൾ 1969 ജൂലൈ 21 ആദ്യമായി ചന്ദ്രനിറങ്ങിയ അപ്പോളോ 11 3 യാത്രികരാണ്. ആദ്യമായി ചന്ദ്രനിറങ്ങി നീൽ ആംസ്ട്രോങ്, അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി എഡ്വിൻ ആൾഡ്രിൻ, തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു മൈക്കൽ കോളിൻസ്. ഈ 3 യാത്രക്കാരുടെയും പോകുന്ന അന്ന് അവരുടെ പ്രായം 3 പേർക്കും 39 വയസ്സാണ്. ഇപ്പോൾ അവർ ചന്ദ്രൻ പോയിരുന്നത് ഏകദേശം 52 വർഷം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് 91 വയസ്സാകുമായിരുന്നു. ഇതാണ് നീൽ ആംസ്ട്രോങ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി എഡ്വിൻ ആൾഡ്രിൻ, തിരിച്ചുവരാനുള്ള വാഹനം ധരിച്ചു മൈക്കൽ കോളിൻസ്. ഇതിൽ നീൽ ആംസ്ട്രോങ്ങും മൈക്കൽ കോളിൻസും മരിച്ചുപോയി. എഡ്വിൻ ആൾഡ്രിൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. ഇതിപ്പോൾ അവരുടെ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് 82-ാമത്തെ വയസ്സിലെടുത്ത ഫോട്ടോ ആണ്. നീൽ ആംസ്ട്രോങ്, മൈക്കൽ കോളിൻസ്, എഡ്വിൻ ആൾഡ്രിൻ. ഇതിലിപ്പോൾ ആൾഡ്രിൻ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. മൈക്കൽ കോളിൻസും നീൽ ആംസ്ട്രോങ്ങും മരിച്ചുപോയി. അപ്പോളോ 11 ശേഷം ചന്ദ്രനിറങ്ങി അപ്പോളോ 12. ഇതാണ് അപ്പോളോ 12 3 യാത്രക്കാർ. അതിൽ ചന്ദ്രനിറങ്ങി ഒന്ന് ചാൾസ് പീറ്റ് കോൺറാഡ്.
അദ്ദേഹത്തിൻ്റെ കൂടെ എന്തുള്ളറങ്ങി അലൻ ബി. തിരിച്ചൊരാളെ വാഹനം തിരിച്ചു റിച്ചാർഡ് ഗോർട്ടൺ. അപ്പോളോ 12 ശേഷം ചന്ദ്രനിറങ്ങാൻ വേണ്ടി പോയി അപ്പോളോ 13. പക്ഷെ ഇവർക്ക് ചന്ദ്രനിറങ്ങാൻ പറ്റാത്തൊരു അപകടം സംഭവിച്ച് തിരിച്ചു പോരേണ്ടി വന്നു. ഇവർ കൊണ്ടുപോയൊരു ഓക്സിജൻ ടാങ്ക് പൊട്ടിത്തെറിച്ച് ശ്വസിക്കാൻ വേണ്ട ഓക്സിജന്റെ 3/4 ഭാഗവും ശൂന്യാകാശ ചോർന്നുപോയി. ആ ചന്ദ്രനിറങ്ങി തിരിച്ചു വരുന്നവരെ ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ ഉണ്ടാവില്ല എന്ന് കരുതി ഇപ്പം ചന്ദ്രനിറങ്ങാൻ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ മടങ്ങിപ്പോകും. അത് ചന്ദ്രനിറങ്ങാൻ ഒന്ന് ഇയാൾ ജിം ലോവൽ. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങേണ്ടായിരുന്ന ഫ്രെഡ് ഹേയ്സ്. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ച ജാക്ക് സ്വൈഗാർഡ്. തുടർന്ന് ചന്ദ്രനിറങ്ങി അപ്പോളോ 14. അത് ചന്ദ്രനിറങ്ങി ഒന്ന് ഇയാൾ അലൻ ഷെപ്പേർഡ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി എഡ്ഗാർഡ് മിച്ചൽ. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ചു സ്റ്റുവർട്ട് റൂസ. തുടർന്ന് അപ്പോളോ 15. ചന്ദ്രനിറങ്ങി ഡേവിഡ് സ്കോട്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി ജെയിംസ് ഇർവിൻ. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ചു ആൽഫ്രഡ് ഗോർട്ടൺ. തുടർന്ന് അപ്പോളോ 16. ചന്ദ്രനിറങ്ങി ജോൺ യങ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി ചാർലി ഡ്യൂക്ക്. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ചു തോമസ് കെ മാറ്റിംഗ്ലി. അതിന് അവസാനം ചന്ദ്രനിറങ്ങി അപ്പോളോ 17. അപ്പോളോ 17 ചന്ദ്രനിറങ്ങിയ യുജീൻ സർനാൻ. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങി ഹാരിസൺ ജാക്ക് സ്മിത്ത്. തിരിച്ചു വരാനുള്ള വാഹനം ധരിച്ചു റൊണാൾഡ് ഇവാൻസ്. അങ്ങനെ മനുഷ്യൻ 6 പ്രാവശ്യമായിട്ട് ചന്ദ്രന് കൊണ്ടുവന്ന പാറയും മണ്ണും മൊത്തം 362 കിലോയാണ്. അതിൽ 2 ഗ്രാം തൂക്കമുള്ള ഒരു പാറയുടെ കഷ്ണം എനിക്ക് കാണാൻ വേണ്ടി നാസയെ അയച്ചു തരുന്നു. 42 ദിവസത്തിന് കടമായിട്ടാണ് തന്നത്. 42 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് തിരിച്ചയച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കുറച്ച് ചിത്രങ്ങൾ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. ഇത് ഇത്ര വലിപ്പം ഉണ്ടായത്. ഇത് വളരെ ചെറുതാണ്. ഇത് ഭൂമിയിൽ കൊണ്ടുവന്നിട്ട് വലുതാക്കി ഫോട്ടോ എടുക്കുന്നതാണ്. ഈ വലിപ്പമുള്ള പാറ ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പോളോ ഒന്ന് മതിയാവില്ല മക്കളെ. ടിപ്പർ ലോറി ഇട്ട് മോട്ടില്ലേ, അത്രയും വലിപ്പമുണ്ട് സാധനം. ഇത് പറഞ്ഞു ഒക്കെ ചന്ദ്രന് കൊണ്ടുവന്ന ഇതിലൊരു പാറയിൽ നിന്നുള്ളൊരു ചെറിയ കഷ്ണമാണ് എനിക്കൊന്നവർ കാണാൻ വേണ്ടി തന്നിരുന്നത്. ചന്ദ്രൻ മണ്ണിൻ്റെ നിറമാണ്. കാണുന്ന അത്ര സുന്ദരനല്ല ആരെ ചന്ദ്രൻ. മൊത്തം 382 കിലോ പാറയും മണ്ണുമാണ് മനുഷ്യൻ ചന്ദ്രന് കൊണ്ടുവന്നത് കേട്ടോ. ഈ പാറയിൽ നിന്നുള്ള കഷ്ണമാണ് അന്ന് എനിക്ക് തന്നിരുന്നത്. അപ്പോളോ 16 കൊണ്ടുവന്ന ഈ പാറയിൽ നിന്നുള്ള ചെറിയൊരു കഷ്ണം. ഇനി ഇവരുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ഇവരെ കഴിഞ്ഞ് ഞാൻ ഒരുപാട് വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട്. അത് ഞാൻ വളരെ വിലപ്പെട്ടതായിട്ട് കണക്കാക്കുന്ന കുറേ വസ്തുക്കളുണ്ട്. ഒന്നിരണ്ണം കാണിക്കാം. അതിലൊന്നിത് ആദ്യമായി ചന്ദ്രനിറങ്ങിയ നീൽ ആംസ്ട്രോങ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോയിൽ ഒപ്പിട്ട് എനിക്ക് അയച്ചെന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. നീൽ ആംസ്ട്രോങ്ങിൻ്റെ ഓട്ടോഗ്രാഫ്. ഇത് അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങിയ എഡ്വിൻ ആൾഡ്രിൻ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. തിരിച്ചു വരാനുള്ള വാഹനം തിരിച്ച മൈക്കൽ കോളിൻസ്. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. ഇത് അപ്പോളോ 14 ചന്ദ്രനിറങ്ങിയ എഡ്ഗാർഡ് മിച്ചൽ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. ഇത് അവസാനം ചന്ദ്രനിറങ്ങിയ യുജീൻ സർനാൻ. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചന്ദ്രനിറങ്ങിയ ഹാരിസൺ ജാക്ക് സ്മിത്ത്. അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ്. ഇത് കൽപ്പന ലൊക്കേഷൻ ഇപ്പോൾ ബഹിരാകാശം എന്ന ഇന്ത്യൻ വംശജ സുനി വില്യംസിൻ്റെ കയ്യൊപ്പ്. അങ്ങനെയാണ് ഈ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കുന്ന ഈ ഒരു കയ്യൊപ്പാണ്. അബ്ദുൽ ഗഫൂർ കെ വി എം ബെസ്റ്റ് റിഗാർഡ്സ് ജോണെ. ആരാ ജോണെ? അപ്പോളോ 16 ചന്ദ്രനിറങ്ങി നടന്ന ഏറ്റവും കൂടുതൽ നേരം ചന്ദ്രനിറങ്ങി നടന്ന 6 പ്രാവശ്യം ബഹിരാകാശ യാത്ര നടത്തിയ ജോണി യങ് എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ കയ്യൊപ്പാണ് ഞാൻ ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കണക്കാക്കുന്നത്. ഇത് നമ്മുടെ ചന്ദ്രയാൻ. അതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രസിദ്ധ ശാസ്ത്രജ്ഞരുടെ കയ്യൊപ്പുകളാണ്. മത്സൗമ്യ അണ്ണാദുരൈ, ഡോക്ടർ ജി മാധവൻ നായർ, ഡോക്ടർ രാധാകൃഷ്ണൻ, BN സുരേഷ്, PJ ഭട്ട്, അന്തരിച്ച മുൻ രാഷ്ട്രപതി APJ അബ്ദുൽ കലാം. ഈ ഒരു ഫോട്ടോ ശ്രദ്ധിക്കുക. അടുത്ത കാലത്ത് നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. കൊളംബിയ ആ മരിച്ച 7 പേര് കൽപ്പന ചൗളയും കൂട്ടരും അവർ പോകുന്നതിന് മുമ്പ് അവർ അയച്ചെന്ന ഫോട്ടോയാണ് അവരെ ഓട്ടോഗ്രാഫ്. ഇനി നിങ്ങൾ ഈ കൂട്ടത്തിൽ വായിക്കേണ്ട 2-3 പുസ്തകങ്ങളെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയ അവസരത്തിൽ ഒന്ന് ഫസ്റ്റ് മാൻ. നീൽ ആംസ്ട്രോങ്ങിൻ്റെ ആത്മകഥയാണ് ഫസ്റ്റ് മാൻ. ഇത് കുട്ടികളായ നിങ്ങളെല്ലാവരും ഒന്ന് വായിച്ചെടുക്കേണ്ട ഒരു പുസ്തകമാണ്. രണ്ടാമത്തെ എഡ്വിൻ ആൾഡ്രിൻ്റെ ആത്മകഥ മാഗ്നിഫിഷ്യൻ്റ് ഡെസൊല്യൂഷൻ. ഇതും നിങ്ങളൊന്ന് വായിക്കണം. മൈക്കൽ കോളിൻസിൻ്റെ ആത്മകഥ ക്യാരിയിങ് ദ ഫയർ. ഇതും നിങ്ങൾ ഇംഗ്ലീഷിലെ പുസ്തകങ്ങളാണ്. സാവധാനം വായിച്ച് സൗകര്യം പോലെ വാങ്ങിയിരിക്കുന്ന കുറച്ച് മുതിർന്നിട്ടൊക്കെ വായിച്ച് പഠിച്ചാലും മതി. ഇനി നിങ്ങൾക്ക് മനുഷ്യൻ്റെ ചാന്ദ്രയാത്രയെക്കുറിച്ച് ആധികാരികമായിട്ട് ഇന്ന് ലോകത്തുള്ള ഏറ്റവും നല്ല പുസ്തകമാണ് എ മാൻ ഓൺ ദി മൂൺ. ആൻഡ്രൂ ചൈക്കിൻ എഴുതിയ എ മാൻ ഓൺ ദി മൂൺ എന്നുള്ള ഈ പുസ്തകം. ഇത് അപ്പോളോ ചാന്ദ്രയാത്രകളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവനയായിരുന്നു മനുഷ്യൻ്റെ ചന്ദ്രനിറങ്ങി സുരക്ഷിതമായി ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ പറ്റിയത്. അതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഈ ചാന്ദ്രദിനത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ചാന്ദ്രദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.